വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സർവ്വവിഘ്നാഥം നിതം തം ശരീരം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ കലാഞ്ജനഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനീശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുർദേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ദേവദാസ സ്വാമിനിധി നാമിനെ നമാചാര്യ പാദായ നിതായകൃതപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമധാരിനെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ പ്രണാമം മാതാജി, പ്രണാമം. മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹാൻഡ് റൈസ് കണ്ടു ഞാൻ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാരും കേറുന്നതേ ഉള്ളോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഈ രണ്ട് സമരങ്ങളിൽ അവരുടെ പൊക്കം അവർക്ക് വേണ്ടി മന്ത്രം ഇപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചത് എന്താന്ന് 4 യമനിയമങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? ആ യമനിയമങ്ങൾ പാലിക്കണം. കേൾക്കാമല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? സൗണ്ട് കുറവുണ്ട് മാതാജി, ഇച്ചിരി സൗണ്ട് കുറവുണ്ട്. ഇപ്പോഴെങ്ങനെയുണ്ട്? കേൾക്കാമോ? കേൾക്കാം. കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചു വന്നത് ഏതാണ്? 4 യമനിയമങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങൾ. അത് ഏതൊക്കെയാണ്? സസ്യേതര ഭക്ഷണം, ലഹരി സാധനങ്ങള്, ദാമ്പത്യേതര ലൈംഗിക ബന്ധം, ചൂതുകളി ഇവ ഒഴിവാക്കുക അല്ലേ? അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു വന്നത്. അപ്പൊ അത് ഒഴിവാക്കേണ്ടതിന്റെ കാരണമാണ് ഇവിടെ പറയുന്നത്. എന്തിനൊഴിവാക്കണമെന്നാണ് ഇത് പറയുന്നത്. അപ്പൊ എന്തിനാ നമ്മൾ ഒഴിവാക്കുന്നത്? അപ്പൊ അതെന്തിന് ഇടയാക്കുമെന്നാണ്? സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന് ഇടയാക്കും. എന്താണ് സദാചാര വിരുദ്ധ പ്രവർത്തനം എന്ന് പറയുമ്പോ? നമ്മൾ ഇപ്പൊ എന്താണ് സമൂഹത്തില് നിലനിൽക്കുന്ന മോറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട് ഓരോ സമൂഹത്തിലും അല്ലേ? അപ്പൊ നമ്മളെ ഹിന്ദു സംസ്കാരത്തിലുണ്ട്, പിന്നെ അതേപോലെ തന്നെ എല്ലാ സംസ്കാരത്തിലും ഉണ്ട്. ഇപ്പൊ നമ്മൾ വൈഷ്ണവരാണ് അല്ലേ? അപ്പം വൈഷ്ണവ സംസ്കാരത്തിലെ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിനാണ് അത് ഇടയാക്കുന്നത്. ഇപ്പൊ ഒരു പുരുഷൻ, വിവാഹിതനായ ഒരു പുരുഷൻ ഒരു പരസ്ത്രീയെ എന്ത് ചെയ്യുന്നു? തെറ്റായ രീതിക്ക് നോക്കുകയാണെന്ന് വെച്ചോളൂ.
അപ്പൊ അതെന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു പ്രവൃത്തിയാണോ? ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മളിപ്പോ ബസ്സിലൊക്കെ കയറുമ്പോ, ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ കയറുമ്പോ കുറെ പേര് ഇങ്ങനെ ശല്യം ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വന്ന് നിന്നിട്ട് പുരുഷന്മാര് വേണ്ടാത്ത കാര്യങ്ങൾ, പ്രവൃത്തികളൊക്കെ ചെയ്യുമല്ലേ, അവരെ തോണ്ടുക, അങ്ങനെയൊക്കെ ഉള്ള. അപ്പൊ അതൊക്കെ സദാചാര വിരുദ്ധമാണ്. നമ്മൾ പറയില്ലേ, സാമൂഹ്യ വിരുദ്ധരെന്നാണ് അവരെ നമ്മൾ പറയുന്നത് അല്ലേ. സ്ത്രീകളും ചിലര് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, പുരുഷന്മാരും മോശമായിട്ട് പെരുമാറും. അപ്പൊ അതൊക്കെ സദാചാര വിരുദ്ധമായിട്ടാണ് വരുന്നത്. അപ്പൊ സമൂഹത്തിൽ നിലനിൽക്കുന്ന രീതിക്ക്, ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് വരുമ്പോഴാണ് അതിന് നമ്മൾ ഏത് പേര് വിളിക്കുക? സദാചാര വിരുദ്ധം എന്ന് പറയും. അപ്പൊ അതെന്തിനിടയാക്കും? വൈഷ്ണവനാണെങ്കിൽ ഭക്തിയുടെ വികാസത്തിന് തടസ്സം സൃഷ്ടിക്കും. അപ്പം വിഷ്ണുവിന്റെ നാമം ജപിക്കുകയും സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്താല് അതെന്താണ്? ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ എന്തിനിടയാക്കും? ഹിംസയെ പ്രോത്സാഹിപ്പിക്കും. അതെന്താണ്? നമ്മൾ മാംസാഹാരം ഭക്ഷിക്കുകയാണെങ്കിൽ അതെന്തിനിടയാക്കുന്നു? ഹിംസ. ജന്തുക്കളെ എല്ലാം കൊല്ലേണ്ടി വരും അല്ലേ. അതുപോലെ തന്നെ ഹിംസ എന്ന് പറയുമ്പോൾ ജന്തുക്കളെ കൊല്ലുന്നത് മാത്രമല്ല, നമ്മൾ ഏതാണ് മനസ്സാ വാച കർമ്മണ മറ്റുള്ളവർക്ക് എന്ത് ഉപദ്രവം ഏൽപ്പിച്ചാലും അത് ഹിംസയായിട്ടാണ് കണക്കാക്കുക. ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞു, സദാചാര വിരുദ്ധ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ഹിംസയാണല്ലേ. അപ്പോ എന്താണ്? നമ്മൾ ഒരാളിനെ തെറ്റായ രീതിക്ക് നോക്കുമ്പോ ആ നോക്കപ്പെടുന്ന ആളിന് എന്തോ തോന്നും? ഒരു വിഷമം തോന്നും അല്ലേ. ആ വിഷമം എന്ന് പറയുന്നത് മറ്റേ ആളിനാൽ ഉണ്ടായ വിഷമാണ്. അത് നമ്മൾ ഹിംസ എന്നാണ് പറയുന്നത്. കൊല്ലല് മാത്രമല്ല, ശാരീരിക ഉപദ്രവം മാത്രമല്ല, മാനസിക ഉപദ്രവം എല്ലാം ഏതിലേർപ്പെടും? ഹിംസയിൽപ്പെടും. അതാ പറയുന്ന ഏതാണ്? വാക്കാലോ മനസ്സാലോ പ്രവൃത്തിയാലോ. അപ്പൊ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ, ഇപ്പൊ മോശമായിട്ടുള്ള ഒരു സംസാരം വരുമ്പോ ആരെങ്കിലും സംസാരിച്ചാൽ, നമ്മളെ കുറിച്ച് സംസാരിച്ചാൽ നമുക്കത് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കും അല്ലേ. ചിലപ്പോ പറയും, അതാ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു, നീ ഒരു അടി അടിച്ചിരുന്നെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നീ പറഞ്ഞ വാക്ക് എന്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു എന്ന് പറയും. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അടിച്ചത് ആടിയുടെ പാട് മാറുമ്പോ ആ വേദന അങ്ങ് പോവും അല്ലേ. അപ്പം ചിലപ്പോ മറന്നെന്നിരിക്കും. പക്ഷെ വാക്കുകൾ ഏതാണ്? കഠിനമായിട്ടുള്ള വാക്കുകൾ, കൂരമ്പ് എന്നൊക്കെ നമ്മൾ പറയല്ലേ, കൂരമ്പ് പോലെ തറയ്ക്കും എന്നൊക്കെ പറയും. അത് വളരെ ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഒരു തരത്തിലും ഉപദ്രവം ഉണ്ടാക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഹിംസ. അപ്പൊ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏതിനെയാണ്? ഭക്തിയെ തടസ്സപ്പെടുത്തുന്നത് മാത്രമല്ല, ഹിംസയെ പ്രോത്സാഹിപ്പിക്കുകയും ആത്മാവിനെ അത് ഹനിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആത്മാവിന് ഏതാണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അതിന് സാധ്യമാകത്തില്ല. വഴിയിലൊരു തടസ്സം വന്നു കഴിയും അല്ലേ. അപ്പൊ വീണ്ടും നമ്മൾ പഴയതിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങേണ്ടി വരും, ഒരു ഭക്തനാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പൊ അതിന് ഇവിടെ നമ്മൾ പറയുന്നുണ്ട്, ചോട്ടാ ഹരിദാസിന്, അതൊരു ഭക്തനാണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു വലിയ ശിഷ്യനായിരുന്നു ചോട്ടാ ഹരിദാസ്. അപ്പൊ അദ്ദേഹം ഒരു സ്ത്രീയെ തെറ്റായ രീതിക്ക് നോക്കിയപ്പോ അദ്ദേഹത്തിന് എന്ത് ചെയ്തിരുന്നു? ആ ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യഗണത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ ഒരു സേവയും ചെയ്യാനായിട്ട് അനുവദിച്ചില്ല. അപ്പൊ അത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റം എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളോട് പുരുഷന്മാരുടെ സമീപനം ഒരു ആചാര്യന്മാരും എന്ത് ചെയ്യത്തില്ല, സപ്പോർട്ട് ചെയ്യത്തില്ല എന്നുള്ളതാണ്. അപ്പൊ വലിയ ഒരു ശിഷ്യനാണ്, വലിയ ഭക്തനായിട്ടുള്ള ശിഷ്യനാണ്. കുറച്ചു നേരത്തേക്കൊന്ന് നോക്കിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നാണ് പറയുന്നത്. അതേപോലെ ശ്രീല പ്രഭുപാദരുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ക്ഷേത്രത്തിലോ വെച്ചിട്ട് ഒരു ഭക്തൻ എന്ത് ചെയ്തു? ഒരു സ്ത്രീയുടെ സൗന്ദര്യം ഇതേപോലെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പ്രഭുപാദമെല്ലാം തമാശയിൽ എടുക്കുന്ന ആളായതുകൊണ്ട് എന്ത് ചെയ്തു? അപ്പൊ പ്രഭുപാദ പറഞ്ഞ, കൊള്ളാം അല്ലേ, നല്ല സുന്ദരിയല്ലേ,
നല്ല ഭംഗിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യനും പറഞ്ഞ നല്ല സൗന്ദര്യമാണ്. അപ്പൊ പ്രഭാതർ പറഞ്ഞ എന്താണ്, ഒരു ഭൗതികതയിലുള്ള നശിച്ചു പോകുന്ന ആ ശരീരത്തിനോട് നമുക്ക് ഇത്രയും ആകർഷണം തോന്നുകയാണെങ്കിൽ എപ്പോഴും ആകൃഷ്ടനായ അല്ലെ, കൃഷ്ണന്റെ അർത്ഥം എന്താണ്, സർവ ആകർഷകന. ആകർഷിക്കുന്ന അതെ, ആകർഷിക്കുന്ന സർവ ആകർഷകൻ. ആ ആകർഷകനോട് നമുക്ക് ഇത്രയും താല്പര്യം തോന്നിയാല് എന്താണ് നമുക്ക് അതിന്റെ ഗുണം അല്ലെ, നമ്മൾ ഭക്തിയിൽ ഉയരത്തില്ലേ? അങ്ങനെ വരുമ്പോ നമുക്ക് പെട്ടെന്ന് ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, മാതാജി അടുത്ത് തോന്നിയ ആകർഷണം നീ എങ്ങോട്ട് വഴിതെളിച്ച് വിടുക, തിരിച്ചു വിടുക, ഭഗവാനിലോട്ട് തിരിച്ചു വിടുക എന്ന് പറയുന്നുണ്ട്. അതെ, ഭഗവാനിലോട്ട് തിരിച്ചു വിടുക. അപ്പൊ പ്രഭാതരെല്ലാം അതേപോലെ എടുത്ത് പറയുന്ന കൂട്ടത്തിലാണ്. അപ്പൊ ദേഷ്യം വന്ന് പിരിച്ചുവിടുകയല്ല ചെയ്തത്, പക്ഷെ എന്നിട്ടെന്താണ്, കളി രൂപത്തില് യഥാർത്ഥത്തിലുള്ള തത്വം പറഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത് അല്ലെ, ഉപദേശം പറഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ പിന്നെ ഒരിക്കലും ആ ശിഷ്യൻ എന്ത് ചെയ്യത്തില്ല, മാതാജിമാരെ കണ്ടാൽ ആ നിലയ്ക്ക് ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ ആകർഷണത്തോടെ നോക്കി നിൽക്കത്തില്ല. പ്രഭാതരുടെ വാക്ക് ഓർമ്മ വരും അല്ലെ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെ എന്താണ്, ആത്മാവിനെ ഹനിക്കുന്ന കാര്യങ്ങളായിരിക്കും, ഭക്തിയിൽ നമ്മൾ താഴാനുള്ള ഇടയാക്കും എന്നാണ്. ജീവജാലങ്ങളോടുള്ള അനുകമ്പ, ദയ ഇവയെ നശിപ്പിക്കും. അപ്പൊ നമ്മൾ എന്താണ്, ഒരു മാംസാഹാരി എന്താണ്, മാംസാഹാരം ഇഷ്ടപ്പെടുന്നയാള് എന്ത് ചെയ്യുന്നു, അപ്പൊ വീട്ടില് ചിക്കനോ മട്ടനോ ബീഫോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിക്കുന്നു അല്ലേ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇത് ആള് ഡിമാൻഡ് ചെയ്യാണ്, എനിക്കിത് വേണം, ഇന്നത് വേണം എന്ന് പറയാം. അപ്പൊ 1 കിലോ ചിക്കൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിമാൻഡ് ചെയ്യുമ്പോ ഒരു കോഴി അവിടെ കൊല്ലേണ്ടി വരും അല്ലേ, അല്ലെങ്കിൽ കുറച്ച് മട്ടൺ ആവശ്യമായിട്ട് വരുമ്പോ ഒരു ആടിന്റെ കുറച്ച് ഭാഗമാണ് നമുക്ക് 1 കിലോ ആയിട്ട് തരിക അല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ എന്തിനിടയാക്കുന്നു, ആ ജീവികളെ കൊല്ലാൻ നമ്മൾ ഡിമാൻഡ് കൂടുമ്പോൾ, നമ്മൾ ഒരു സാധനം കൂടുതൽ ആവശ്യപ്പെടുമ്പോ ആ സാധനം കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഇവിടെ ഉണ്ടാക്കുകയല്ല, കൊല്ലുകയാണ് ചെയ്യുന്നതല്ലേ. നമുക്കൊരു ഫ്രൂട്ടോ വല്ലതുമാണെങ്കിൽ അത് കൂടുതൽ ഉണ്ടാക്കാം. അതേസമയം ഇവിടെ എന്താണ്, ഒരു ജീവനെ നശിപ്പിച്ചിട്ടാണ്, കൊന്നിട്ടാണ് നമുക്ക് ആ ആഹാരം, അത് നമുക്ക് നമ്മുടെ രുചിയായിട്ട് അല്ലെ, വാക്ക് രുചിയായിട്ട് അത് മാറ്റുന്നത്. അപ്പൊ അവിടെ നമുക്ക് ആ ജീവജാലത്തിനോട് എന്തില്ല, അനുകമ്പയും ദയയും ഇല്ല. അപ്പം മാംസാഹാരം ഒക്കെ നമ്മൾ എന്തിനിടയാക്കും, ജീവജാലങ്ങളോടുള്ള അനുകമ്പ ദയ ഇവയെ ഇല്ലാതാക്കും എന്നാണ്. നമ്മൾ ഓരോന്ന് ഓർക്കേണ്ടത് എന്താണ്, നമുക്കൊരു ജീവൻ കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ, നമ്മൾ ജീവൻ എടുക്കുന്നേ ഉള്ളൂ, നമുക്കൊരു ജീവൻ കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ. ഏതിനെങ്കിലും നമുക്ക് ജീവൻ കൊടുത്ത് രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നമ്മൾ എന്താണ്, നമുക്ക് കൊല്ലാൻ അവകാശമുള്ളതുപോലെ നമ്മൾ കൊല്ലുകയാണ് ചെയ്യുന്നത്, കൊല്ലുകയും തിന്നുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ ഇനി പഠിക്കും, കൊല്ലുന്നതും തിന്നുന്നതും പാചകം ചെയ്യുന്നതും വിളമ്പുന്നതും എല്ലാം എന്താണ്, വലിയൊരു തെറ്റായിട്ടാണ് കണക്ക്. അപ്പം കഴിച്ചാലും പാചകം ചെയ്താലും ഒക്കെ അത് കൊല്ലുന്നതിന് തുല്യമായിട്ട് കണക്കാക്കുന്നതാണ്. അപ്പൊ കൊല്ലുന്നതിന്റെ ശിക്ഷയായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ കഴിച്ചില്ല എങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ അത് കഴിക്കാനായിട്ട് പ്രോത്സാഹനം കൊടുത്താല് കൊല്ലുന്നതിന് തുല്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ അനുകമ്പ ദയ ഒക്കെയാണ്. നമ്മൾ 20 സദ്ഗുണങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആർക്കുള്ള സത്വഗുണക്കാർക്കുള്ള സദ്ഗുണങ്ങൾ ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. 19, 20 ഗുണങ്ങൾ, അതിലൊക്കെ അനുകമ്പ ദയ ഇതൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ പിന്നെ അത് കാരണം എന്താണ്, നമ്മൾ എന്ത് വളർത്തണം, ഈ ജീവജാലങ്ങളോട് അനുകമ്പ ദയ ഇവയൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഹിംസയെ ഇല്ലാതാക്കണം, അഹിംസ പാലിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നിയമങ്ങൾ പാലിക്കുക വഴി നമുക്ക് എന്ത് കിട്ടുന്നു, സ്വസിദ്ധമായ സ്വമേധയാ ഉള്ള ഗുണങ്ങളെ വികസിപ്പിച്ച്. ഈ 19, 20 ഗുണങ്ങളൊക്കെ എന്താണ്,
നമുക്ക് ജന്മന ഉള്ളതാണ്. പക്ഷെ നമുക്കറിയാം ഒരു കുട്ടി ജനിക്കുമ്പോ ഈ സ്വഭാവമായിട്ടല്ല വരുന്നത്, അല്ലേ? ആ കുട്ടിക്ക് നമ്മൾ ആ കുട്ടിക്ക് ഓരോന്ന് കൊടുത്ത് അതിനെ ചീത്തയാക്കുന്നതാണ്. അല്ലാതെ ജന്മന കുട്ടികൾക്ക് എന്താണ് അവര് പവിത്രമായിട്ട് പരിശുദ്ധമായിട്ടാണ് വരുന്നത്. അപ്പൊ അവർക്ക് സ്വസിദ്ധമായിട്ട് അല്ലെങ്കിൽ ഇത് കിട്ടുന്ന ഈ ഗുണങ്ങളൊക്കെ കിട്ടുന്നു. സ്വമേധയ ഉള്ള ഗുണങ്ങളാണ്, ആരും അടിച്ചേൽപ്പിക്കുന്ന ഗുണങ്ങളല്ല. വിനയം എന്നൊക്കെ പറയും. നമ്മൾ പഠിപ്പിച്ചാലും കുട്ടികൾ അത് പഠിക്കത്തില്ല. ചിലർ കണ്ട് നമ്മൾ പറയും. ഉദാഹരണമായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ, അവർക്ക് മാതൃകയായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുക. അല്ലാതെ നീ തൊഴുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നൊക്കെ കുട്ടികളടുത്ത് പറഞ്ഞാൽ അത് പാലിക്കണമെന്നില്ല. അതേസമയം നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ ബഹുമാന സൂചകമായിട്ട് നമസ്കാരം പറയുകയോ അല്ലെങ്കിൽ തൊഴുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് കണ്ടു വളരുന്ന കുട്ടി എന്ത് ചെയ്യും? ആ സ്വഭാവം വികസിപ്പിച്ചെടുക്കും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഈ സ്വസിദ്ധമായ സ്വമേധയ തനിയെ ഉള്ള അതാണ് ഗുണങ്ങളെ വികസിപ്പിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അമിതമായ ആഗ്രഹങ്ങൾ, നിരാശ, ആത്മാവിനെ മലിനമാക്കുന്ന പ്രേരണകൾ തുടങ്ങിയവ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താണ്? അമിതമായ ആഗ്രഹങ്ങൾ. നമുക്കിപ്പോ കുടുംബമായിട്ട് ഒരു യാത്ര പോകണം. അപ്പൊ നമുക്ക് തോന്നും ഒരു കാറ് വേണം എന്ന് തോന്നും. അപ്പൊ അങ്ങനെ ഒരു കാറ് വാങ്ങിക്കാം. പക്ഷെ അത് കാറിന്റെ നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു കാറ് മതി. അല്ലാതെ അവിടെ വില കൂടിയ ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്ത് വലിയ വലിയ കാറുകൾ വേണമെന്നില്ല, അല്ലേ? നമ്മുടെ പർപ്പസ് എന്താണ്? കുടുംബമായിട്ട് ഒരുമിച്ച് യാത്ര പോവുക, അല്ലേ? അപ്പൊ അതിന് നമുക്ക് പണം ഉണ്ടെങ്കിൽ, അതിനാവശ്യമായിട്ടുള്ള കരുതൽ പണം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഒരാവശ്യത്തിനുള്ള ഒരു ചെറിയ കാറ് വാങ്ങിക്കാം. അല്ലാതെ നമ്മൾ കൂടുതൽ ആഗ്രഹം വരുമ്പോഴാണ് എന്താണ് നമ്മൾ കടം വാങ്ങാനും, അല്ലേ? അപ്പൊ എന്താണ് കടം തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ആഗ്രഹം വരുമ്പോൾ നമ്മൾ അത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് നിരാശ വരും. കടം വാങ്ങിയ ആഗ്രഹം സാധിച്ചാലോ പിന്നെ അത് തിരിച്ചു അടയ്ക്കാനായിട്ട് പറ്റാതെ കൂടുതൽ ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അതൊക്കെ ആത്മാവിനെ മലിനമാക്കുകയും ചെയ്യും. നമ്മുടെ എന്താണ് ഈ പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ അപ്പൊ കടം തന്നവർ വന്ന് ചോദിക്കും, ബാങ്കുകാർ ചോദിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സെന്ത് ചെയ്യുന്നു? വളരെ വിഷമിക്കുകയും നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ നമുക്ക് വേണ്ടാത്ത ചിന്തകൾ ഒക്കെ വരും. അപ്പൊ അങ്ങനെ ആത്മാവിനെ മലിനമാക്കുന്ന പ്രേരണകളെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പം കൂടുതൽ സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ബന്ധങ്ങളാണ് കൂടുതൽ നമ്മുടെ മനസ്സിനെയൊക്കെ മലിനമാക്കുന്നത്. വേണ്ടാത്ത ചിന്തകൾ കൂടുതൽ വരുന്നത് ആ ലൈംഗിക ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ മലിനമാക്കുന്ന പ്രേരണകൾ വരുന്നത്. പിന്നെ മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ സമീപനം, അസൂയ, അല്ലെ? കുശുമ്പ്, അസൂയ, ഇതിനൊന്നും മരുന്നില്ല എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ വന്ന ഇതിനൊക്കെ മരുന്നുണ്ട്, അല്ലെ? ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് തന്നെ പറയുന്നതാണ്, ഭഗവത്ഗീത നിനക്ക് ഉപദേശിച്ചു തരുന്ന എന്തുകൊണ്ടാണ്? നിനക്ക് അസൂയയില്ല എന്നാണ് പറഞ്ഞത്, അല്ലെ? ഓർക്കുന്നില്ലേ? അപ്പൊ അസൂയ ഇല്ലായ്മയാണ് ഭഗവാന് അർജുനൻ ഭഗവാനാൽ ആകൃഷ്ടനായത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേണ്ടാത്ത അസൂയ, കുശുമ്പ്, പിന്നെ ദേഷ്യം, വെറുപ്പ്, അല്ലെ? അതൊക്കെ നമ്മൾ ഒരു ശത്രുതാ മനോഭാവം, അതൊക്കെ നമ്മള് സദ്ഗുണത്തിനെതിരായിട്ടുള്ള തമോ ഗുണ ക്വാളിറ്റീസ് ആണ്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലാതാക്കിയാലേ നമ്മുടെ ആത്മാവിനെ പവിത്രമാക്കാനും ഭഗവാനിലെ മനസ്സിനെ കേന്ദ്രീകരിക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോഴേ നമുക്ക് നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ഇവിടെ അവയൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുവരും? പരിശുദ്ധി, സത്യം, ദയ. നേരത്തെ പറഞ്ഞു, അല്ലേ? നേരത്തെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ വരും. പരിശുദ്ധി, സത്യം, ദയ. അപ്പൊ പരിശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ഏത് നിയമം പാലിക്കുമ്പോഴാ പരിശുദ്ധി വരുന്നത്? ലൈംഗിക ഇതര ബന്ധം ഒഴിവാക്കുമ്പോഴാണ് നമുക്ക് പരിശുദ്ധി വരുന്നത്. ശാരീരിക, മാനസിക
പരിശുദ്ധി വരുന്നത് അപ്പോഴാണ്. പിന്നെ ഏതാണ് സത്യം, അതാണ് ചൂതുകളി ഒഴിവാക്കുമ്പോൾ. അതേപോലെ ഷെയർ മാർക്കറ്റിങ്ങിൽ കൂടുതൽ പണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പണം നിക്ഷേപിക്കുന്നത് ഒക്കെ അസത്യമായിട്ടുള്ള മാർഗങ്ങളാണ്. അപ്പൊ സത്യത്തിനെ പ്രോത്സാഹിപ്പിക്കാം. പിന്നെ ദയ നമ്മൾ പറഞ്ഞ അഹിംസ അല്ലെ, അഹിംസ വഴി ജീവജാലങ്ങളോടുള്ള എല്ലാം നമുക്ക് എന്ത് വരുന്നു, അനുകമ്പയും ദയയും ഒക്കെ വളർത്തിയെടുക്കാം. അപ്പൊ ഇങ്ങനത്തെ സദ്ഗുണങ്ങൾ വികസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏതാണ് നമ്മൾ ഈ വൈഷ്ണവ ആചാരം അല്ലെങ്കിൽ വൈഷ്ണവ സംസ്കാരം പാലിച്ചു വരുമ്പം. അപ്പൊ നമുക്ക് വേണ്ടാത്ത ആഗ്രഹങ്ങളും ശീലങ്ങളും ഉപേക്ഷിക്കാനും പരമ്പരാഗതമായ വൈഷ്ണവ ആചാരങ്ങൾ പാലിക്കാനുമുള്ള സാഹചര്യം ലഭിക്കുന്നു. അപ്പൊ വേണ്ടാത്ത ആഗ്രഹങ്ങൾ എന്താണ്, നമുക്ക് ഡിസയർ ഇല്ല, ആഗ്രഹം എപ്പോഴും ഒരിക്കലും നമുക്ക് ആഗ്രഹങ്ങൾ ഒഴിഞ്ഞ സമയമില്ല അല്ലേ, ഒന്ന് മാറി ഇങ്ങനെ നമുക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് പിന്നെ പ്രായം അനുസരിച്ച് വ്യത്യാസമായിരിക്കും. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഇപ്പൊ പെൻസിൽ വാങ്ങിക്കുക, പേന വാങ്ങിക്കുക, കൂടിയ പേന വാങ്ങുക, പലതരത്തിലുള്ള പെൻസിൽ വാങ്ങുക എന്നൊക്കെ ആയിരിക്കും അല്ലെ. അതേസമയം നമുക്കാണെങ്കിലോ വലിയ വീട് വെക്കുക, കൂടുതൽ നല്ല ഡ്രസ്സ് വാങ്ങിക്കുക, കൂടിയ വിലക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള ഏതാണ് മറ്റുള്ളവരെ എന്ത് ചെയ്യുക, കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ആവശ്യം ഉണ്ടായിട്ടുള്ള മറ്റുള്ളവരുടെ ഷോ അല്ലെ, ഷോ. പിന്നെ ആരെങ്കിലും ആയിട്ട് എന്താണ് നമ്മൾ കമ്പാരിസൺ എപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യും. അതാണ് നമുക്ക് വേണ്ടാത്ത ഒരു ദുസ്വഭാവം എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാതെ നമ്മൾ അയൽവാസിക്ക് എന്തുണ്ടെന്ന് നോക്കി അതൊക്കെ നമ്മൾ നേടാനായിട്ട് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സമാധാനം കൂടുതൽ ഇല്ലാതാകുന്നത്. കുടുംബത്തില് ഏതാണ് ആന്തഛിദ്രമൊക്കെ വരുന്നത് അതാണ്. പിന്നെ ശീലങ്ങൾ എന്താണ്, നമ്മൾ ചായ കാപ്പി ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് ഇല്ലാതാക്കുക. പിന്നെ ചിലർക്ക് അമിത ആഹാരം കഴിക്കുന്ന ഒരു സ്വഭാവം കാണും, എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശീലം കാണും അല്ലേ, വയററിയാതെ കഴിക്കുന്ന ഒരു സ്വഭാവം ചിലർക്കുണ്ട്. അത് പിന്നെ ലഹരി സാധനങ്ങൾ കഴിക്കുന്നത്, മാംസാഹാരം കഴിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ശീലങ്ങൾ. പിന്നെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ എന്താണ് പരദൂഷണം അല്ലെ, നമ്മൾ ഇതിലെ പഠിച്ച ഉപദേശാമൃതത്തിലൊക്കെ പഠിച്ചതാണ് അല്ലെ, പരദൂഷണം. അപ്പൊ അതൊക്കെ നമുക്ക് മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കലും, നല്ല കാര്യം നമ്മൾ ഒരിക്കലും കണ്ടുപിടിക്കത്തില്ല അല്ലെ, നമ്മളെപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്നതാണ് നമ്മുടെ ഒരു സ്വഭാവം. അപ്പൊ അതൊക്കെ വേണ്ടാത്ത ശീലങ്ങളാണ് അല്ലെ. അപ്പൊ ആ ശീലങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആഗ്രഹങ്ങൾ പോകുമ്പോൾ തന്നെ നമ്മുടെ ശീലങ്ങൾ പലതും നന്നായിട്ട് വരും. പിന്നെ ഇതാ പരമ്പരാഗതമായ വൈഷ്ണവ ആചാരങ്ങൾ അപ്പൊ നമുക്ക് അനുഷ്ഠിക്കാനായിട്ട് പറ്റും. അപ്പൊ കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞു, ഒഴിവാക്കേണ്ട കുറെ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ വൈഷ്ണവ ആചാരത്തിൽ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പാലിക്കേണ്ടതും കളയേണ്ടതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലത് പാലിക്കുക, ചിലത് കളയുക എന്നുള്ളതാണ്. അടുത്ത 4 പ്രധാന നിയമങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞതിനെ തന്നെ കുറച്ചുകൂടി വിശദീകരിച്ച് പറയുന്നുണ്ട്. ആന്തരിക ബാഹ്യ പരിശുദ്ധി എന്നിവിടെ പറഞ്ഞു. ആന്തരിക പരിശുദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്, ആദ്യം ബാഹ്യ പരിശുദ്ധി പറയും. എന്താണ് ബാഹ്യ പരിശുദ്ധി? ഹരേ കൃഷ്ണ. ബാഹ്യ പരിശുദ്ധി എന്തൊക്കെയാണ്? കുളി, വസ്ത്രം, കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, ശുചിയായ വസ്ത്രം ധരിക്കുക. അതെ, ശുചിയായിട്ടുള്ള, പുതിയ നല്ല ശുചിയായിട്ടുള്ള വസ്ത്രം, ശുചിയായിട്ടുള്ള വസ്ത്രം ധരിക്കുക. പിന്നെ ഏതാണ്, നമ്മൾ ശരീരഭാഗങ്ങളെല്ലാം ശുദ്ധിയായി വെക്കുക. ശുദ്ധിയാക്കുക. ശരീരഭാഗങ്ങൾ, നഖം, അത് ഒരു ശുദ്ധി, അത് ഒരു ഡെഡായിട്ടുള്ള സാധനമായിട്ടാണ് നഖം പറയുന്നത്. അതിന് ജീവനില്ല അല്ലെ നഖം എന്ന് പറയുമ്പോൾ. നമ്മളത് പുച്ഛത്തിൽ പറയും, പലരും നഖം കടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അല്ലെ, കുറെ പേർക്ക് കാണും. അതൊരു ചീത്ത സ്വഭാവമാണ്. നഖം എന്ന് പറയുന്നത് ഒരു ഡെഡായിട്ടുള്ള മരിച്ച ഒരു സാധനമാണ്. അപ്പൊ അതിനെ നമ്മൾ കടിക്കുക എന്ന് പറയുന്നത് നല്ല, നമ്മൾ മരിച്ച ഒരു വ്യക്തിയെ നമ്മൾ തൊടുമ്പോ നമ്മൾ എന്ത് ചെയ്യണം, കുളിക്കണം എന്നാണ് അല്ലെ. അപ്പൊ നമ്മൾ നഖം കടിക്കുന്നത്, നഖം വെട്ടിയാൽ എന്ത് ചെയ്യണം, നമ്മൾ നഖം കടിക്കാൻ പാടില്ല.
നഖം വെട്ടിയാൽ നമ്മൾ കുളിക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വേറെ ചെയ്യുന്നത്, ജോലി ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യും, തല ചൊറിയല്, അവിടെ ഇവിടെയൊക്കെ ചൊറിയല്, മൂക്കി പിടിക്കല്, അല്ലെ? അതേപോലെ വായില് പിടിക്കല്, ചെവിയില് വിരലിടല്, പിന്നെ കണ്ണ് വൃത്തിയാക്കല്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെയ്യും. അതൊക്കെ ബാഹ്യ പരിശുദ്ധിയില് അതൊക്കെ ഒഴിവാക്കണമെന്നാ പറയുന്നത്. അതൊക്കെ ഒഴിവാക്കി അതൊക്കെ എന്താണ്, ഇവിടുന്ന് ചെവിയിൽ നിന്നാണെങ്കിലും മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നും ഇതൊക്കെ വരുന്ന ദ്രവ്യങ്ങൾ, വായിൽ നിന്നൊക്കെ വരുന്നതൊക്കെ എന്താണ്, മലിനമായിട്ടുള്ള വേസ്റ്റ് സാധനങ്ങളാണ്, അല്ലേ? അപ്പൊ വേസ്റ്റ് എടുത്താൽ നമ്മൾ കൈ കഴുകണ്ടേ? അപ്പൊ അതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോ പിന്നെ ഏതാണ് നമ്പർ 1 പോയാലും നമ്പർ 2 പോയാലും ഒക്കെ നമ്പർ 2 പോയാൽ കുളിക്കണമെന്നാണ് പറയുന്നത്. നമ്പർ 1 പോയാൽ കൈയും കാലും മുഖമൊക്കെ കഴുകി വായുവൊക്കെ കഴിയാൽ മതി. നമ്പർ 2 പോയാൽ നമ്മൾ കുളിക്കണമെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ ബാഹ്യ ശുദ്ധിയില് വരുന്നതാണ്. അപ്പൊ നമ്മൾ കുളിക്കുക മാത്രമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ബാഹ്യശുദ്ധിയില് പെടുന്നുണ്ട്. പിന്നെ പുറത്ത് പോയിട്ട് വന്നാൽ നമ്മൾ കുളിക്കുന്നത്, മരണ വീട്ടിൽ പോയിട്ട് വന്നാൽ കുളിക്കുന്നത്. അപ്പൊ നമ്മളിനി ക്ഷേത്രത്തിന്റെ കാര്യം പഠിക്കുമ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ബാഹ്യ പരിശുദ്ധിയിൽ വരും. നമ്മളിതൊക്കെ നിസ്സാരമായിട്ട് കണക്കാക്കും, പക്ഷെ ഇതെല്ലാം ബാഹ്യ പരിശുദ്ധിയിൽ വരുന്നതാണ്. ആന്തരിക പരിശുദ്ധി എന്ന് പറയുമ്പോൾ ഏതൊക്കെ പെടും കൃഷ്ണ? ആന്തരിക പരിശുദ്ധി മനസ്സിൽ വരുന്ന ഇതാണ്, അല്ലെ? മനസ്സ് ശുദ്ധമാകണം, അല്ലെ? മനസ്സ് ശുദ്ധ. അപ്പൊ നേരത്തെ പറഞ്ഞ കുറെ കാര്യങ്ങൾ വരും. മനസ്സാ, അല്ലെ? മനസ്സിലെ ചിന്തകളെല്ലാം പവിത്രമായിരിക്കണം, അല്ലെ? പവിത്രത ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിലെ ചിന്തകളെല്ലാം പവിത്രമായിരിക്കണം. ആർക്കും ദോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ ആലോചിക്കരുത്. എല്ലാവർക്കും നന്മ വരുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ വിചാരിക്കേണ്ടത്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്താണ്, ആരോടും ദേഷ്യവും, അല്ലെ, വൈരാഗ്യം പാടില്ല. ആരോടും ശത്രുതാ മനോഭാവം ഒന്നും പാടില്ല. അപ്പൊ എല്ലാവർക്കും നന്മ വരണം. അത് കാരണം എന്താ, നമ്മളെ പോലെയുള്ള ഒരു ആത്മാവാണ് അവരും, അല്ലെ? അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അപ്പൊ നമുക്കത് എളുപ്പമല്ല. എന്നാലും നമ്മൾ ക്രമേണ ആ തലത്തിലേക്ക് നമ്മൾ വരണം. നമുക്ക് അസൂയ വരുമ്പോഴും അസൂയയാണ് ഒരു കോമ്പറ്റീഷൻ ഒരു പ്രധാന കാരണം, അല്ലെ? നമ്മുടെ മനസ്സമാധാനം ഇല്ലാതാക്കുന്നത്. അപ്പൊ നമ്മൾ അസൂയ അതൊക്കെ മാറിക്കഴിയുമ്പോൾ, ശത്രുത മാറിക്കഴിയുമ്പോ നമുക്ക് ഒരുപാട് മനസ്സമാധാനമായിരിക്കും, അല്ലെ? നമ്മളിപ്പോ ആരെടുത്തെങ്കിലും വഴക്ക് കൂടി, അപ്പൊ അങ്ങനെ വഴക്ക് കൂടി പിരിഞ്ഞ്, അപ്പൊ എന്താണ്, രണ്ടു കൂട്ടർക്കും ഒരു മനസ്സമാധാനം കുറവാണ്, അല്ലെ? അത് കഴിഞ്ഞ് നമ്മൾ സോറി പറഞ്ഞ് നമ്മൾ അല്ലെ അവരുടെ വീട്ടിൽ പോവുകയോ അവരിങ്ങോട്ട് വരികയോ ഒക്കെ ചെയ്ത് നമ്മൾ പറഞ്ഞ ഇതെല്ലാം ഒഴിവാക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ അവരടുത്ത് പോയി നമ്മൾ ക്ഷമ ചോദിക്കണമെന്നാണ് പറയുന്നത്. നേരിട്ട് പോയി നമ്മൾ ക്ഷമ ചോദിച്ചാൽ നമ്മൾ പശ്ചാത്തപിക്കുകയാണ്. ആ പശ്ചാത്താപം നമ്മളെ മനസ്സിനെ പവിത്രമാക്കും, അല്ലെ? അപ്പൊ നമുക്കറിയാം, നമ്മൾ ആരെടുത്തെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ നമുക്കൊരു മനസ്സമാധാനം ഇല്ല. നമ്മൾ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞാല് നമ്മുടെ മനസ്സ് ഏതാണ്, പരിശുദ്ധമാണ്, അല്ലെ? പക്ഷെ നമ്മൾ അപ്പോഴത്തെ ദേഷ്യത്തിനൊക്കെ പറഞ്ഞു കഴിയുന്നതാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ ആ വിഷമം കിടക്കും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒഴിവാക്കാമായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവരോട് നേരിട്ട് പോയി നമ്മൾ സോറി പറയുക, അങ്ങനെ ക്ഷമിക്കുക എന്നാണ്. നമ്മൾ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവരോട് നേരിട്ട് ക്ഷമ ചോദിച്ച് അവര് ക്ഷമിക്കും. നമ്മൾ ചോദിക്കുമ്പോൾ മിക്കവാറും ഒക്കെ ക്ഷമിക്കും. ഒരുവിധമുള്ള ആളുകളൊക്കെ ക്ഷമിക്കും. നമ്മൾ അഥവാ അവർ ക്ഷമിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യം ചെയ്തു, അല്ലെ? നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു, അല്ലെ? അപ്പൊ നമുക്കൊരു മനസ്സമാധാനം. ഇനി അവര് ക്ഷമിക്കുകയോ ക്ഷമിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ മനസ്സിനെ നമ്മൾ ശുദ്ധമാക്കി വെക്കുക. അതാണ് ആന്തരികമായിട്ടുള്ള വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും നമുക്ക് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന തരത്തിലും ഒരു കാര്യവും ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ആന്തരിക പരിശുദ്ധി, പവിത്രത വരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞു അതെന്തും കൂടെയാണ്, വിവാഹ ഇതര ബന്ധങ്ങളും
ഒഴിവാക്കുമ്പോഴാണ് നമുക്ക് പവിത്രത വരുന്നത്. അപ്പൊ ആരെങ്കിലും കുറിച്ചൊരാഗ്രഹം സ്ത്രീക്കോ പുരുഷനോ ഉണ്ടായാല് അത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന് ഇല്ലായ്മ ചെയ്യുന്ന, അതിന്റെ പവിത്രത ഇല്ലാതാക്കുന്നതാണ് അല്ലെ. നമ്മൾ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പം ഒരു പുരുഷനും ഒരു സ്ത്രീ എന്നുള്ള തരത്തിലാണ് നമ്മുടെ സംസ്കാരത്തിൽ പറയുന്നത് അല്ലെ. അപ്പൊ അതിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു സ്ത്രീ വേറൊരു പുരുഷനെ കാംക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കാംക്ഷിക്കുകയോ ചെയ്യുന്ന ഇപ്പൊ നമ്മുടെ സമൂഹത്തിലൊക്കെ കാണുന്ന, പത്രത്തിൽ എന്നും കാണുന്നത് അല്ലെ, 2 കുട്ടികളുടെ അമ്മ കാമുകനോട് ഒളിച്ചോടി, അല്ലെങ്കിൽ വൃദ്ധൻ 18 വയസ്സായ യുവതിയെ, പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അപ്പൊ നമ്മൾ വിവാഹം കഴിക്കുന്നതിന് ഒരു ഏജ് ഉണ്ടല്ലേ. അപ്പൊ ഏത് പ്രായവും നമ്മൾ ആണും പെണ്ണും തമ്മിൽ ചിലപ്പോൾ 2 or 3 വയസ്സിന്റെ വ്യത്യാസം അല്ലെ. നമ്മൾ പിന്നെ നേരത്തെയൊക്കെ 7 വയസ്സ്, അതൊക്കെ സമൂഹം അംഗീകരിച്ച് കുടുംബക്കാര് ആലോചിച്ചുറപ്പിക്കുന്ന കല്യാണമാണ്. അപ്പൊ അങ്ങനെയുള്ള വിവാഹം, അതാണ് പവിത്രമായിട്ടുള്ള വിവാഹം. അല്ലാതെ നമ്മളിപ്പോ സമൂഹത്തിൽ കാണുന്നതെല്ലാം തെറ്റായിട്ടുള്ള രീതികളാണ്. അതൊക്കെ നമ്മുടെ സദാചാരത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവയെല്ലാം എന്നാണ് പറയുന്നത്. അതേപോലെ സ്വമേധയാ സ്വീകരിക്കുന്ന ത്യാഗം അല്ലെങ്കിൽ തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ വനത്തിൽ പോയി തപസ് ചെയ്യണമെന്നോ ഒന്നല്ല. അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ജീവിതം ത്യജിക്കണം എന്നല്ല. അതാണ് ത്യാഗം എന്ന് പറയുമ്പോൾ. ത്യജിക്കണം എന്നുള്ളതല്ല പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം നമ്മൾ സ്വയം വേണ്ടാന്ന് വെക്കുക. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ചായ, കാപ്പി, നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് ചായ വേണം അല്ലെ. പക്ഷെ നമുക്ക് യമനിയമങ്ങൾ പറയുന്ന ചായ കുടിക്കരുത് എന്നാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നിൽക്കണം, വൈഷ്ണവ സംസ്കാരം നമ്മൾ പാലിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വയം തന്നെ നമ്മൾ ചായ വേണ്ടാന്ന് വെക്കും അല്ലെ. അപ്പൊ അവിടെയാണ് ത്യാഗം. നമുക്ക് ഇഷ്ടപ്പെട്ട വസ്തു വേണ്ടെന്ന് വെക്കുന്നതാണ് ത്യാഗം അല്ലെങ്കിൽ തപസ് എന്ന് പറയുന്നത്. അല്ലാതെ ഭൗതിക ജീവിതം ഉപേക്ഷിക്കുന്നതല്ല. അത് കൃഷ്ണൻ ഒരിക്കലും പറയുന്നില്ല ഭൗതിക ജീവിതം ഉപേക്ഷിക്കണമെന്ന്. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ വർണ്ണവും ആശ്രമവും ഉണ്ടല്ലേ. ഗൃഹസ്ഥാശ്രമം അല്ലെങ്കിൽ ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം, ആശ്രമ വ്യവസ്ഥയുണ്ട്. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുന്ന ആള്, നമ്മളിപ്പം എല്ലാവരും ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ അവിടെ ഇരിക്കുന്ന ആളുകൾ അവരവരുടെ കർത്തവ്യം ചെയ്യണം, കർമ്മം ചെയ്യണം, കടമ ചെയ്യണം അല്ലെ. മക്കളോടും ഭർത്താവിനോടും കുടുംബക്കാരോടും ഒക്കെ നമുക്ക് ഓരോ കടമകളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യണം. എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കർമ്മത്തിൽ നിന്ന് ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ കടമ, അതിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. അർജുനന്റെ അടുത്ത് അതാ പറഞ്ഞു, നീ യുദ്ധം ചെയ്യോ, നീ തപസ് ചെയ്യുക, സന്യസിക്കുകയല്ല വേണ്ടത്. അർജുനൻ പല പ്രാവശ്യം ചോദിക്കുന്നു. 3-ാം അധ്യായത്തിൽ 5-ാം അധ്യായത്തിലൊക്കെ ചോദിക്കുന്നു, എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏത്? കർമ്മം ചെയ്യലാണോ അതോ സന്യാസം സ്വീകരിക്കലാണോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോഴൊക്കെ ഭഗവാൻ പറഞ്ഞത് കർമ്മയോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, സന്യാസ യോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം കൺക്ലൂഷൻ പറയുന്നത്? നീ നിന്റെ കർമ്മം ചെയ്യുക, എനിക്ക് സമർപ്പിച്ച് കർമ്മം ചെയ്യുക എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ അത് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ത്യാഗ മനോഭാവത്തോടെ നമുക്ക് ചെയ്യാം. അതൊക്കെ സ്വമേധയാ സ്വീകരിക്കുന്ന ത്യാഗം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇതിനു വേണ്ടിയിട്ട്, നമ്മുടെ ഭക്തിയിൽ ഉയരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വൈഷ്ണവ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് സ്വന്തം ഇഷ്ടത്തില് വേണ്ടെന്ന് വെക്കുന്നു. അതാണ് ത്യാഗം അല്ലെങ്കിൽ തപസ്. അപ്പൊ അതിൽ പെടുന്നതാണ് ലഹരി വസ്തുക്കളും ഒഴിവാക്കുന്നത്. ചായ ഞാൻ പറഞ്ഞു, അതൊക്കെ ഒഴിവാക്കുന്നത് ത്യാഗമാണ് അല്ലെങ്കിൽ തപസ്സാണ്. വിവാഹ ഇതര ബന്ധം ഒഴിവാക്കുന്നത് പവിത്രത നിലനിർത്തുന്നതാണ്. അടുത്ത സത്യസന്ധത. ഇപ്പൊ ചൂതുകളി ഒഴിവാക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, ഷെയർ മാർക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? പണം നിക്ഷേപിക്കുന്നു. കൂടുതലായിട്ട് നമുക്ക് പലിശയും ആദായവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി. അങ്ങനെ ചൂതുകളി എന്ന് വെച്ചാൽ പഴയ ഒരു രാജാക്കന്മാർ ചെയ്ത ഒന്നായതുകൊണ്ടാണ് ചൂതുകളി എന്നുള്ള ഉദാഹരണം ഇട്ടിരിക്കുന്നത്. തെറ്റായ മാർഗത്തിൽ എങ്ങനെ നമ്മൾ പണം സമ്പാദിക്കുന്നുവോ അതൊക്കെ എന്ത് ചെയ്യുന്നു?
സത്യസന്ധതയ്ക്ക് അല്ലെങ്കിൽ വിരുദ്ധമായിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ അത് ചൂതുകളിക്ക് തുല്യമായിട്ടായിരിക്കും. ശകുനിയും ദുര്യോധനനും ഒക്കെ പാണ്ഡവരോട് കളിച്ച ചൂതുകളി നമ്മളും കളിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സത്യസന്ധമായിട്ടായിരിക്കണം നമ്മുടെ ധന സമ്പാദനവും ഒക്കെ ചെലവാക്കലും ഒക്കെ സത്യസന്ധമായിട്ട് ആയിരിക്കണം. നമുക്കറിയാം, നമ്മൾ തെറ്റായ വഴിക്ക് പണം സമ്പാദിച്ചാലും അത് വന്നതുപോലെ തിരിച്ചു പോകുമല്ലേ. തൽക്കാലം നിലനിൽക്കാം, പിന്നെ അത് നമുക്ക് നഷ്ടപ്പെടും, ഒരിക്കലും അത് നിലനിൽക്കത്തില്ല. അതാണ് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാണുന്നു. നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമുക്കറിയുന്ന ആളുകളോ ഒക്കെ തെറ്റായ വഴിക്ക് പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നഷ്ടപ്പെടും. നമ്മൾ നമ്പൂതിരി പറഞ്ഞ പോലെ പെട്ടെന്ന് നമ്മൾ ഉയരുന്നു നമ്മളെ ഉയർത്തുന്നു, അത് കഴിഞ്ഞിട്ട് എന്നറിയത്തില്ല നമ്മൾ എന്താണ് താഴേക്ക് പാമരനായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായിട്ടായിരിക്കണം പണം കൈകാര്യം ചെയ്യേണ്ടത്. അനുകമ്പ, ദയ, ഇത് നമ്മൾ പറഞ്ഞു. അഹിംസ എന്താണ്? സസ്യാഹാരം കഴിക്കണം എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളായിട്ട് ഒരു മൃഗത്തെയോ ഒരു ജന്തുക്കളെ ഒന്നും കൊല്ലാനായിട്ട് ഇടയാക്കരുത്. മനുഷ്യൻ സസ്യാഹാരം കഴിക്കാനായിട്ടാണ് നമ്മുടെ പല്ലുകളും നമ്മുടെ ദഹനേന്ദ്രിയങ്ങളും ഒക്കെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. സസ്യാഹാരത്തിന് യോജിച്ച തരത്തിലാണ്. മൃഗങ്ങളുടെ പോലുള്ള പല്ലുകളൊന്നും അല്ല നമ്മുടേതല്ലേ. അപ്പൊ അതൊക്കെ അതിന് വേണ്ടിയിട്ട് സസ്യാഹാരത്തിന് യോജിച്ച തരത്തിലാണ്. അപ്പൊ നമ്മൾ ധാർമ്മികതയെ നേരത്തെ നമ്മൾ പറഞ്ഞു, മൊറാലിറ്റി അല്ലെ. ആ 2 തരത്തിലുള്ള മൊറാലിറ്റി ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഒന്ന് വ്യക്തിപരമായിട്ടുള്ളത്, അതായത് ഭഗവത് ബന്ധത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ അച്ചടക്കം, വ്യക്തിപരമായ അച്ചടക്കം. നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയില്ലേ, സെൽഫ് ഡിസിപ്ലിൻ. അപ്പൊ ആരും അത് അടിച്ചേൽപ്പിക്കുന്നതല്ല, നമ്മൾ തന്നെ സ്വയം ഒരുപാട് നല്ല ഗുണങ്ങളെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നു. അതാണ് ഭഗവത് ബന്ധത്തിലുള്ളത്. നമ്മളിപ്പോ പൂജ ചെയ്യുക, ക്ഷേത്രത്തിൽ പോകുക അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. നാമം ജപിക്കുക, പ്രസാദം ഉണ്ടാക്കുക, ഭഗവാന് കൊടുക്കുക, പ്രസാദം കഴിക്കുക, മറ്റുള്ളവർക്കും കൊടുക്കുക. പിന്നെന്താണ്? ഗ്രന്ഥപാരായണം നടത്തുക, ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ പ്രഭുപാദരുടെ മറ്റു ബുക്കുകൾ ഇതൊക്കെ വായിക്കുക. പിന്നെ ശ്രവണം നടത്തുക. എല്ലാവരുടെയും ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും ഒക്കെ കേൾക്കുക. ശ്രവണമാണ് ഏറ്റവും നല്ലത് അപ്പൊ അതെല്ലാം ഏതിലെ പെടും? വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികതയിൽ പെടും. അപ്പൊ ഭഗവത് ബന്ധത്തിന് വേണ്ടിയിട്ടുള്ള ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാനായിട്ട് ഭാഗവതത്തിൽ പറയുന്ന എന്താണ്? സംബന്ധം എന്നാണ് പറയുന്നത്. നമ്മൾ മുമ്പ് ഹിന്ദു സംസ്കാരത്തിലുള്ള സംബന്ധം ഉണ്ട് നായർ സ്ത്രീകള് നമ്പൂതിരിമാരുമായിട്ട് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുമ്പോ അതിനെന്ത് പേരിലാ വിളിക്കുന്ന? സംബന്ധം എന്നാണ്. സംബന്ധം കഴിച്ചു എന്നാണ് പറയുന്നത് നമ്പൂതിരിയുടെ വീട്ടിലായിരിക്കും താമസിക്കുക, ഇടയ്ക്കൊക്കെ നായർ സ്ത്രീയെ കാണാൻ വരും, അത്രയേ ഉള്ളൂ. അപ്പൊ സംബന്ധം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് ഭാഗവതത്തിൽ ഏത് പേരിൽ വിളിക്കുന്നത്? സംബന്ധം. 3 തത്വങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. സംബന്ധം, അഭിധേയം, പിന്നെ ഏതാണ്? പ്രയോജനം. 3 തത്വങ്ങളാണ് ഉള്ളത്. സംബന്ധം, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. അഭിധേയം, അതിനുള്ള പ്രക്രിയ, നമ്മൾ എങ്ങനെയാണ് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ടത്. നമ്മൾ ഭക്തിയുടെ സേവനം വഴിയാണല്ലേ. നമ്മൾ 9 ഭക്തിയുടെ സേവനത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങി 9 ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അതാണ് പ്രക്രിയ എന്ന് പറയുന്നത്. പിന്നെ അതാണ് പ്രയോജനം. എന്തായിരിക്കും നമുക്ക് കിട്ടുന്ന പ്രയോജനം? എന്തായിരിക്കും? എന്ത് പ്രയോജനം നമുക്ക് കിട്ടുക? നമ്മുടെ ലക്ഷ്യം എന്താണ്? എവിടെ പോവുക? ധാമത്തിൽ പോവുക. അതാണ് ലക്ഷ്യം അല്ലെ. അപ്പൊ നമുക്ക് എന്താണ്? ഭഗവാൻ അതിനുള്ള കാരുണ്യം കാണിക്കും. ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ ഭഗവാൻ നമുക്ക് അതിനുള്ള വഴി കാണിച്ചു തരും. ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും. ഭഗവാന്റെ കാരുണ്യം കിട്ടിയാലേ നമുക്ക് എന്താ സാധിക്കും അല്ലേ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കിട്ടും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക്
ഭഗവത് ധാമത്തില് അല്ലെങ്കിൽ ധാമത്തിലേക്ക് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ അല്ലെ ഇപ്പൊ ഈ ജന്മം പറ്റിയില്ലെങ്കിൽ വരും ജന്മങ്ങളിലോ ഒക്കെ അതിനുള്ള ഒരു സാഹചര്യം ഭഗവാൻ ഉണ്ടാക്കും. അപ്പൊ അതാണ് പ്രയോജനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവത് ബന്ധത്തിലുള്ള വ്യക്തിപരമായ അച്ചടക്കം നമ്മൾ തന്നെ നമ്മളെന്താണ് ഡിസിപ്ലിൻഡ് ആക്കുക അല്ലെ, അതാണ് ഒന്നാമത്തെ വ്യക്തിപരം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭക്തിയുത സേവനങ്ങളും പല പല കാര്യങ്ങൾ നാമം ജപിക്കുന്നതും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മൾ സപ്താഹം കേൾക്കാൻ പോകും. അതൊക്കെ എന്തായിട്ട് വരും? സപ്താഹമൊക്കെ ഏതിൽ വരും? സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ സങ്കീർത്തന യജ്ഞത്തിൽ നമ്മൾ പങ്കെടുക്കുന്നു. പിന്നെ ഏതാണ് ക്ഷേത്രത്തിൽ പോയിട്ട് ആരതി എല്ലാം തൊഴുന്നു അല്ലെ. പിന്നെ അതേപോലെ സപ്താഹത്തിൽ പങ്കെടുക്കുന്നു. പിന്നെ തീർത്ഥയാത്ര പോകുന്നു. ആരുമായിട്ടാണ്? ഭക്തരുടെ സമൂഹത്തിലാണ് പോകുന്നത്. രഥോത്സവത്തിൽ പങ്കെടുക്കുന്നു അല്ലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങള് ഏതുമായിട്ട് ബന്ധപ്പെടുന്ന ഈ സാമൂഹ്യമായിട്ടുള്ള ഇതാണ് ധാർമ്മികതയിൽ പെടും. അപ്പം മറ്റു വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകളാണ് ഈ സാമൂഹ്യം. അപ്പൊ അതിൽ നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചു ഒരു വ്യക്തി മറ്റു വ്യക്തികളുമായിട്ട് എങ്ങനെ പെരുമാറുന്നു എന്നല്ലേ. പ്രസാദം കൊടുക്കുക, പ്രസാദം വാങ്ങുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അവരുമായിട്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ ശുദ്ധ ഭക്തരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുക. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ അവിടെ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ സദാചാരത്തിൽ വരുന്നതാണ്. അപ്പൊ മറ്റു വ്യക്തികളുമായിട്ട് എങ്ങനെ നമ്മൾ ബന്ധപ്പെടണം. ഉയർന്ന ഭക്തനെ കണ്ടാല് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തമാധികാരിയെ കണ്ട് അവരെ ബഹുമാനിക്കണം. അവരോട് നമ്മുടെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു മനസ്സിലാക്കാം അല്ലെ. മധ്യമാധികാരിയെ കാണുമ്പോൾ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയണം. ഒരു കനിഷ്ഠാധികാരിയെ കണ്ട് എങ്ങനെ പെരുമാറണമെന്ന് അറിയണം. അതൊക്കെ ഈ സാമൂഹികമായിട്ടുള്ള ധാർമ്മികതയിൽ പെടുന്നതാണ്. അപ്പൊ ഓരോ തലത്തിൽ നിൽക്കുന്നവര് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്. അപ്പൊ അതാണ് മറ്റു വ്യക്തികളുമായിട്ടുള്ള, അതും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ നമ്മുടെ സമൂഹത്തിൽ വരുന്ന ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് സാമൂഹികം. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു വൈഷ്ണവനെ അല്ല കാണുന്നതെങ്കിലും നമ്മളൊരു വൈഷ്ണവനാവുമ്പോൾ നമ്മുടെ വൈഷ്ണവി ആയാല് നമ്മൾ അവരോടുള്ള പെരുമാറ്റം ഭക്തിയിൽ ഇല്ലാത്ത ഒരാളുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുന്നതെങ്കിലും നമ്മുടെ പെരുമാറ്റം ഒരു വൈഷ്ണവന്റേതായിരിക്കും അല്ലെ. അപ്പൊ അവരുടെ തലത്തിലേക്ക് താഴ്ന്ന് നമ്മൾ പോകത്തില്ല എന്നുള്ളതാണ്. അവർക്ക് നമ്മൾ നമസ്കാരം പറയുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കാൻ പറ്റിയാല് അവരെ കേൾക്കുന്ന ആളാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് അവരോട് ഇടപെടാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെയാണ് സാമൂഹ്യം. അത് ഭക്തരോ അഭക്തരോ ആകട്ടെ അതെങ്ങനെ നമ്മൾ പെരുമാറണം, ക്ഷേത്രത്തിൽ എങ്ങനെ പെരുമാറണം, ക്ഷേത്രത്തിന് പുറത്ത് എങ്ങനെ പെരുമാറണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാം. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത വൈഷ്ണവ സമൂഹത്തിൽ 2 തരം ധാർമ്മികതയും ഭഗവാനുമായുള്ള അടുപ്പത്തിന് ഇടയാക്കും. നമുക്കറിയാം. അപ്പൊ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നമ്മൾ തന്നെ പൂജകൾ ചെയ്യുക, നമ്മളെ തന്നെ ഏതായിട്ട് മാറ്റുക, ഡിസിപ്ലിൻഡ് ആയിട്ട് മാറ്റുന്നതാണ് അല്ലെ. അപ്പൊ നമുക്ക് തന്നെ സ്വയം ഒരു അച്ചടക്കം വരുന്നു. ഏതാണ് നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലും അതേപോലെ നമ്മൾ ആഹാരം കഴിക്കുന്നതിലും എല്ലാത്തിലും നമുക്കൊരു അച്ചടക്കം ഉണ്ടായിരിക്കും. പിന്നെ പൂജാദികൾ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് സമൂഹത്തിലാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും രണ്ടും നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇത് രണ്ടും ഭഗവാനുമായിട്ട് നമുക്ക് അടുക്കാനായിട്ട് ഇടയാക്കും. ഇപ്പൊ ഇവിടെ ധാർമ്മികതയിൽ നിന്നുള്ള വ്യതിചലനം എന്ന് പറയുന്നത് ചില രാജ്യങ്ങളില്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ 16-ാം നൂറ്റാണ്ടിൽ അല്ല 18-19 നൂറ്റാണ്ടുകളില് 1860കളിലൊക്കെ അതാണ് അപ്പൊ അവിടെ ക്രിസ്തു മതമാണ് അല്ലെ. ക്രിസ്തു മതമാണെങ്കിൽ അവർക്കും ക്രിസ്തു മതത്തിലെ സംസ്കാരം ഉണ്ടല്ലേ. അവരും ധാർമ്മികതയിൽ നിന്ന് വ്യതിചലിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ബഹുമാനിക്കേണ്ട പുരോഹിതന്മാരെ ബഹുമാനിക്കാതിരിക്കുക, ബൈബിളിന് വിരുദ്ധമായിട്ട് പെരുമാറുക അല്ലെ, ക്രിസ്തുമതത്തിന് വിരുദ്ധമായിട്ട് പെരുമാറുക. അതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സംസ്കാരത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനമായിട്ട്
മാറും. അപ്പൊ അതിന് അതില് മതപ്രവർത്തകര് അതിനെയെല്ലാം കണ്ടുപിടിച്ച് യഥാസമയം പരിഹരിക്കുകയുണ്ടായി. അത് നമ്മുടെ ഇതിലും അതേപോലെ വന്നു എന്നാണ് പ്രഭുപാദർ പറയുന്നത്. വൈഷ്ണവ സമൂഹത്തിലും ഇതേപോലെയുള്ള കാര്യങ്ങൾ വന്നു എന്നാണ്. അപ്പൊ അവിടെ പ്രഭുപാദർ ഉദാഹരണം പറയുന്നത് ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണ്? റൺവേയിൽ ആവശ്യത്തിന് ഓടാതെ വിമാനം ഉയർന്നു പൊങ്ങാൻ ശ്രമിക്കുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ശരിയായിട്ടുള്ള അടിസ്ഥാനം ഇടാതെ വീട് വെക്കുന്നത് പോലെ എന്നാണ്. നമുക്കറിയാം, ഒരു വീട് വെക്കണമെങ്കിൽ ഒരു നിലയ്ക്ക് എത്ര ഫൗണ്ടേഷൻ എത്ര വേണം, 2 നിലയ്ക്ക് എത്ര ഫൗണ്ടേഷൻ വേണം എന്നൊക്കെ നമ്മളിപ്പോ ഗൃഹസ്ഥരായതുകൊണ്ട് നമുക്കിതൊക്കെ അറിയാം അല്ലേ. അപ്പൊ നമ്മുടെ എത്ര നില കെട്ടുന്നു അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ബേസ്മെന്റ് നന്നായിട്ട് കെട്ടണം. അതേപോലെ ബേസ്മെന്റിന് അതിന്റെ പ്രൊപ്പോർഷൻ അനുസരിച്ചാണ് കല്ലും സിമെന്റും അങ്ങനെയൊക്കെ ഇടുന്നത് അല്ലേ. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം, അത് സെറ്റ് ആകണം. അതിനൊക്കെ ഉള്ള സമയം കൊടുത്തിട്ടാണ് നമ്മൾ മേൽപോട്ട് കെട്ടിപ്പൊക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? വലിയൊരു കാറ്റോ അല്ലെങ്കിൽ വലിയൊരു മഴയോ വരുമ്പോ ഇതെല്ലാം നിലത്ത് വീഴും അല്ലെ. നിലത്ത് വീഴും. അതേപോലെയാണ് പാശ്ചാത്യ രാജ്യത്ത് സംഭവിച്ചതെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ശരിയായിട്ടുള്ള അടിസ്ഥാനമില്ലാതെ അവര് പഠനം നടത്തുകയും അങ്ങനെ അവര് ക്രിസ്തു മതത്തിലെ വിശ്വാസികളായിട്ട് മാറുകയും ഒക്കെ ചെയ്തപ്പോൾ അവർക്ക് ശരിയായിട്ടുള്ള രീതിക്ക് അത് പാലിക്കാൻ പറ്റാതെ ആയിട്ട് വന്നു എന്നാണ്. അതേപോലെ തന്നെ ഇവിടെ പിന്നെ ഫ്ലൈറ്റിന്റെ കാര്യം പറയുന്ന, വിമാനത്തിന്റെ കാര്യം പറയുന്നത്, നമ്മൾ വിമാനത്തിൽ കയറിയിട്ടുള്ളവർക്ക് മനസ്സിലാകും. ഒരു 10-20 മിനിറ്റ് വിമാനം താവളത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അല്ലേ. കറങ്ങി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും ഇത് കുറെ നേരം ആയല്ലോ, നമ്മൾ ഇത് ഓടാൻ തുടങ്ങിയിട്ട് പൊങ്ങുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അപ്പം അതിന്റെ എഞ്ചിന്റെ ഒക്കെ പ്രവർത്തനമൊക്കെ ശരിയാകണമെങ്കിൽ എന്ത് വേണം? ഇത്രയും സമയം എടുക്കും അല്ലെ. അത് ഇട്ടിരിക്കുന്ന ഒരു വിമാനമാണ് അല്ലേ. അപ്പൊ അത് എഞ്ചിൻ പ്രവർത്തിച്ച് അതിന്റെ എല്ലാ ഭാഗങ്ങളും ഇതേപോലെ സിസ്റ്റംസ് എല്ലാം നേരെ പ്രവർത്തിക്കണമെങ്കിൽ അതിങ്ങനെ റൺവേയിൽ കൂടെ ഇത്രയും ദൂരം ഓടിയാലേ അതിന്റെ പ്രവർത്തനം ശരിയാകും. അല്ല നമ്മൾ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല അല്ലെ. അതേപോലെയാണ് ഈ ധാർമ്മികതയും എന്നാണ് പറയുന്നത്. അപ്പൊ വേണ്ടത്ര അടിസ്ഥാനമില്ലാതെയുള്ള പ്രവർത്തനങ്ങള് പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്രിസ്ത്യൻ സമൂഹത്തിലും ഒക്കെ നടന്ന് അതേപോലെ വൈഷ്ണവ സമൂഹത്തിലും ഉണ്ടായി എന്നാ പറയുന്നത്. പക്ഷെ എന്ത് ചെയ്തു? ആത്മീയ ഗുരുക്കളായ ഭക്തി വിനോദ ഠാക്കൂർ, പിന്നെ അദ്ദേഹത്തിന്റെ പുത്രനും ശിഷ്യനും ഒക്കെയായിട്ടുള്ള ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹത്തിന്റെ ശിഷ്യനും നമ്മുടെ ഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദർ, അവരൊക്കെ കൂടെ ചേർന്നിട്ട് ഈ അധപ്പതനത്തിൽ നിന്ന് വൈഷ്ണവ സമൂഹത്തെ ഉയർത്തി ധാർമ്മികതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിയമങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആയിട്ട് മാറ്റി. അതുകൊണ്ടാണ് നമ്മൾ നിയമങ്ങൾ പാലിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നിയമങ്ങൾ പാലിക്കാൻ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? കാരണം എന്താണ്? നമ്മൾ വൈഷ്ണവ സംസ്കാരം ശരിയായ രീതിക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ആചാരങ്ങൾ, നിയമങ്ങളെല്ലാം നമ്മൾ പാലിക്കണം. സ്ട്രിക്റ്റ് ആയിട്ട്, വെറുതെ അല്ല, സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കണം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് യമനിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാ പറയുന്ന ഭക്തിശാസ്ത്രിക്ക് കയറണമെങ്കിൽ ഇന്നതൊക്കെ ചെയ്യണം. നമ്മൾ ഇതൊന്നും പഠിക്കാതെ ഭക്തിശാസ്ത്രി പോകുമ്പോ, ഡിഗ്രിക്ക് പോകുമ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള വൈഷ്ണവ സംസ്കാരം നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഡിഗ്രി ലെവലിലാണ് ഭക്തിശാസ്ത്രി വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പ് എന്താണ് ഈ വൈഷ്ണവ സംസ്കാരം, യമനിയമങ്ങളുടെ പ്രാധാന്യം എന്നെല്ലാം അറിയണം. ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണം, ഒരു ഗുരുവിനെ കണ്ടാൽ എങ്ങനെ പെരുമാറണം, നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ ഗുരുക്കന്മാരോട് സംസാരിക്കുന്നതും ഒക്കെ അതിൻ്റെതായ നിയമങ്ങളുണ്ട് അല്ലേ. ഇപ്പൊ അത് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു, തദ്വിധി പ്രണിപാതേന അല്ലെ, പരിപ്രശ്നേന സേവയ, ഉപദേശം ജ്ഞാനം തത്വദർശിനാക അല്ലെ. അപ്പൊ അവിടെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എങ്ങനെ ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചു, പക്ഷെ നമ്മൾ അതൊന്നും ഓർക്കുന്നില്ല.
ഒരുപാട് കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, ഉപദേശാമൃതത്തിൽ പഠിച്ചു അല്ലെ, പിന്നെ ഭക്തിരസാമൃത സിന്ധുവിലൊക്കെ പഠിച്ചു. പക്ഷെ നമ്മളത് എന്താണ്, അത് വേണ്ടത്ര നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സദാചാര ക്ലാസ് വെച്ചിരിക്കുന്നത് തന്നെ. ആ പഠിച്ച കാര്യങ്ങള് നമ്മൾ വേണ്ട വിധത്തിൽ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊരു സംസ്കാരം, വൈഷ്ണവ സംസ്കാരത്തിൽ പോയില്ലെങ്കിൽ നമ്മൾ വൈഷ്ണവനും സാധാരണ ഭൗതികതയിലുള്ള ആളും തമ്മിൽ എന്ത് വ്യത്യാസം അല്ലെ? നമ്മുടെ പെരുമാറ്റം നമ്മളെ വൈഷ്ണവ സംസ്കാരത്തിൽ നമ്മൾ പെരുമാറണം, അല്ലെങ്കിൽ അവരും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസമില്ല. നമ്മള് ഭഗവത്ഗീതയും ഭാഗവതവും ഇതൊക്കെ പഠിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ലാതായിട്ട് പോകും അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ ഇങ്ങനെ ഒന്നുകൂടെ എടുത്തു പറയുന്നതാണ് ഇവിടെ നമ്മൾ. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ അത് ഒന്നും കൂടെ എടുത്തു പറയുന്നത്. അപ്പൊ ഈ നിയമങ്ങളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കാനായിട്ട് ശ്രീല പ്രഭുപാദരും അദ്ദേഹത്തിന്റെ ഗുരു അപ്പൊ വിനോദ ടാക്കൂർ, ശ്രീല വിനോദ ടാക്കൂർ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഗുരു പരമ്പര 3 പേരും അല്ലെ, പരമ്പരയിൽ വന്ന ആ 3 പേരും അടുത്തടുത്ത് വന്ന 3 പേരും എന്ത് ചെയ്തു, 1860കളിലെ ഈ വ്യതിചലനം, ധാർമ്മികതയിൽ നിന്ന് ഉള്ള വ്യതിചലനം ഇല്ലായ്മ ചെയ്യാനായിട്ട് ദൂരീകരിച്ച് വൈഷ്ണവ സംസ്കാരം പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് വീണ്ടും ധാർമ്മികത വീണ്ടെടുക്കാനും പരിശുദ്ധി വീണ്ടെടുക്കാനും ഒക്കെ സാധിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ധാർമ്മികത നമ്മുടെ ഒരു കടമയും കൂടെയാണ് പറയുന്നത്. ഇവിടെ പരമ്പരയില് ആചാര്യന്മാർ വഹിച്ച പങ്ക് അതാണ്. നിയമങ്ങൾ എന്ത് ചെയ്തു, സ്ട്രിക്റ്റ് ആക്കി, അതിനെല്ലാം ക്രോഡീകരിച്ച് നിയമങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആക്കി നടപ്പിലാക്കുന്നതിന്റെ അവര് തന്നെ പാലിച്ച് നമുക്ക് മാതൃക കാണിച്ചു തരികയാണ് അല്ലെ. അല്ലാതെ നമ്മുടെ അടുത്ത് വെറുതെ നിങ്ങളിത് പാലിക്കൂ എന്നല്ല പറയുന്നത്. ഈ ഗുരുക്കന്മാരല്ല. ശ്രീല പ്രഭുപാദ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു സ്ത്രീയെ മാതാജിയെ നോക്കിയപ്പോ ശ്രീല പ്രഭുപാദർ എങ്ങനെയാണ് പ്രതികരിച്ചത്? ആ നല്ല ഭംഗിയുണ്ട് അല്ലേ എന്നല്ലേ ചോദിച്ചത്. അപ്പൊ ആ ഭംഗി ആസ്വാദനം നമ്മൾ ഭഗവാനോട് കാണിച്ചാലോ കൃഷ്ണനോട് കാണിച്ചാലോ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ എന്താണ്, സംസാരത്തില് ഒരു നയമുണ്ടല്ലേ, സംസാരിക്കുന്നതിൽ ഒരു നയമുണ്ട്. ഒരു ഗുരു ഒരു ശിഷ്യനോട് സംസാരിക്കുകയാണെങ്കിലും ശിഷ്യന് അതിന്റെ അർത്ഥം മനസ്സിലായി, ഗുരു എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. അപ്പൊ ദേഷ്യത്തിലല്ല പറയുന്നത്. അപ്പൊ ഒരു നയത്തില് ഗുരുവിന് ശിഷ്യനോട് സംസാരിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ശിഷ്യനും ഗുരുക്കന്മാരോട് സംസാരിക്കുമ്പോൾ നമ്മളിപ്പോ ക്ലാസ്സുകളിലായാലും എന്താണ്, അപ്പൊ നമ്മളെ ക്ലാസ്സുകളിൽ കുറെ നിയമങ്ങൾ നമ്മൾ കാണും. ഏത് ക്ലാസ്സുകളിലാണെങ്കിലും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ നമ്മൾ കുറച്ചുകൂടി പക്വത വന്ന ഹയർ ലെവലിലുള്ളവരാകുമ്പോൾ നമ്മൾ ഒരു ഗുരുവിനോട് എങ്ങനെ സംസാരിക്കണം, ഗുരു പറയുന്നതിന് നമ്മൾ എങ്ങനെ സ്വീകരിക്കണം, നമ്മൾ അവിടെ നമുക്ക് ചിലപ്പോൾ അതിന് മറുപടി പറയാനൊക്കെ കാണും. പക്ഷെ നമ്മൾ മറുപടി പറയുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം പറയാൻ. എന്ന് വെച്ചാൽ ഗുരുവിനെ അപമാനിക്കുന്നത് വലിയ ഇതാണ്, അല്ലെങ്കിൽ ഗുരുവിനെ ചോദ്യം ചെയ്യുന്നത് വളരെ തെറ്റായിട്ടാണ് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണമുണ്ട്. പിന്നെ ഒരു മാധവാചാര്യനാണ് പേര്, ഞാൻ മാധവേന്ദ്രപുരിയാണെന്ന് തോന്നുന്നു, ഞാൻ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല. ചൈതന്യ ചരിതാമൃതത്തിൽ വരുന്നതാണ്. അപ്പൊ അദ്ദേഹം എന്താണ്, ഒരു കൃഷ്ണ നിന്നെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വെപ്രാളം വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ശിഷ്യൻ പോയി പറഞ്ഞു, നമ്മൾ പഠിച്ചിട്ടില്ലേ എല്ലാം നമ്മൾ സഹിഷ്ണുതയോടെ കാണണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഉപദേശം കൊടുക്കാൻ പോയി. അപ്പൊ എന്താണ്, അപ്പൊ ഗുരുവിനത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഗുരു പറഞ്ഞ് ഗെറ്റ് ഔട്ട് അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ഗുരുവിനെ ഉപദേശിക്കാൻ പോകുന്നത് നമുക്ക് ഉപദേശിക്കാൻ പറ്റുന്ന സാഹചര്യം ആണോ എന്നൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ചില ഗുരുക്കന്മാരെ ഉപദേശിക്കാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് വേണമെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് അവരുടെ അടുത്ത് പറയാം, പിന്നെ ഇങ്ങനെയല്ലേ മാതാജി അല്ലെങ്കിൽ പ്രഭു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വളരെ പറയേണ്ട രീതിക്ക് നമ്മൾ പറയണം. അപ്പൊ അതൊക്കെ നമ്മുടെ അച്ചടക്കത്തിന്റെ ഭാഗമായിട്ട് വരും. സെൽഫ് ഡിസിപ്ലിന്റെ ഭാഗമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്ന് വെച്ച് പേടിക്കാനല്ല ഈ പറയുന്നത്. നമ്മുടെ വാക്കും അത് ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ റിഫൈൻഡ് ആക്കണം അല്ലെ. റിഫൈൻഡ് ഓയിൽ അറിയാമല്ലോ, റിഫൈൻഡ് ആക്കണം.
അപ്പൊ നമ്മള് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിക്ക് നമ്മള് പറയരുത്. ആലോചിച്ച് നമ്മൾ സംസാരിക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ടെന്നല്ല ഈ പറയുന്നത്. നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. എന്നാലും ഗുരുവിനോട് ഇപ്പൊ ഞാനൊരു ഗുരു എന്നല്ല ഞാൻ പറയുന്നത്, ജനറൽ ആയിട്ട് പറയുന്നതാണ്. ഗുരുക്കന്മാരോട് നമ്മൾ പെരുമാറേണ്ട രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം പെരുമാറുക. അപ്പൊ ഇവിടെ ഭക്തന്മാരുടെ കടമകളാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഭക്തന്മാരായിട്ടുള്ള ശീലപ്രഭുപാദരും എല്ലാം എന്ത് ചെയ്തു? ആ സംസ്കാരത്തെ, വൈഷ്ണവ സംസ്കാരത്തെ അതിന്റെ പവിത്രതയോടുകൂടി നിലനിർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്നാണ്. അപ്പൊ നമ്മൾ അതിനുശേഷം വരുന്ന ഭക്തന്മാരും ഈ നിയമങ്ങളെല്ലാം നമ്മളും പാലിക്കണം. യമനിയമങ്ങളും അത് മറ്റ് വൈഷ്ണവ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റ് കാര്യങ്ങളും എല്ലാം നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ എത്ര മണിയായി? നമുക്കിന്നിവിടെ നിർത്താം. ഇനി ഇത് നാളെ പഠിക്കല്ല, അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഇതിപ്പോ തുടങ്ങിയത് കുറച്ചുണ്ട്. പാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.